എല്ലാവർക്കും എഡ്യൂലൈറ്റ് PSC യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഇപ്പോൾ ടൈപ്പ്റൈറ്ററിന്റെ പാർട്സുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പം കാരേജിനെ കുറിച്ചും മെയിൻ സ്പ്രിങ്ങിനെ കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു. കാരേജ് റാക്കും പഠിച്ചു. അപ്പോൾ ഇനി ഈ ക്ലാസ്സിലും അതിന്റെ കണ്ടിന്യൂഷൻ എന്നോണം ടൈപ്പ്റൈറ്ററിന്റെ പാർട്സുകളാണ്. അപ്പം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡ്രോ കോഡ് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ കാരേജിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ഡ്രോ കോഡിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ നമ്മൾ പിന്നീട് പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞു പുതിയ അടുത്ത ക്ലാസ്സിലൊക്കെ ആകുമ്പോഴേക്ക് ഡ്രോ കോഡ് എടുക്കുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഡ്രോ കോഡ് എന്താന്നുള്ളത് ഒന്നും കൂടി ക്ലിയർ ആവുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡ്രോ കോഡിനെ കുറിച്ചാണ് പഠിക്കുന്നത് ആദ്യം. അപ്പം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതാണ് ഒരു ടൈപ്പ്റൈറ്റർ അല്ലെ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കാരേജ്, അതേപോലെ കാരേജ് റിട്ടേൺ ലിവർ, റിബൺ സ്പൂള്, അതേപോലെ കീബോർഡ്, സ്പേസ് ബാർ, ടൈപ്പ് ബാറുകൾ, റിബൺ, ഇങ്ങനെ ഇവയൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഡ്രോ കോഡിനെയോ അല്ലെങ്കിൽ മെയിൻ സ്പ്രിങ്ങിനെയോ ഒന്നും നമുക്ക് കാണില്ല. അതൊക്കെ ഉള്ളിലുള്ള ഭാഗങ്ങളാണല്ലോ. അപ്പൊ ആ ഭാഗമാണ് ഞാൻ ഇവിടെ എടുത്തു കാട്ടിയിട്ടുള്ളത്. ഈ ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയുക, ഡ്രോ കോഡ് എന്ന് പറയുക. ഓക്കെ, അപ്പൊ ഡ്രോ കോഡ് എന്ന് പറയുന്നത് എന്താണ്, ശരിക്കും എന്താണ്, കാരേജിനെ മെയിൻ സ്പ്രിങ്ങുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരാളാണ് ആര്, ഡ്രോ കോഡ്. ഡ്രോ കോഡ് ഒരു ബാൻഡ് പോലെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ക്ലിയർ ആണല്ലോ. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കാണില്ല, ഉൾഭാഗത്തായിട്ട് വരുന്നതാണ് എന്ത്, ഡ്രോ കോഡ്. ഓക്കെ, ഇനി അപ്പം ഡ്രോ കോഡ്, അപ്പോൾ നമ്മൾ ടൈപ്പ്റൈറ്ററിന്റെ പാർട്സുകൾ പഠിക്കുമ്പം എല്ലാത്തിനും എന്തായിരിക്കും, ഒന്നോ രണ്ടോ പേര് എക്സ്ട്രാ ഉണ്ടാവും, മറ്റു പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ആ പേരുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. ഓക്കെ, അപ്പം ഡ്രോ കോഡ് എന്നുള്ള അറിയപ്പെടുന്നത് മറ്റൊരു പേരാണ് എന്ത്, ഡ്രോ ബാൻഡ്. അതേപോലെ മറ്റൊരു പേര് എന്താണ്, ഡ്രോ സ്ട്രാപ്പ്. ഓക്കെ, ഈ എല്ലാ പേരുകളും എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് ഡ്രോ കോഡിന്റെ മറ്റൊരു പേര് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഡ്രോ കോഡ് എന്നുള്ള പേരിന് പകരം ഡ്രോ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡ്രോ സ്ട്രാപ്പ് എന്നൊക്കെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡ്രോ കോഡ് കൊടുക്കാതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡ്രോ കോഡിനുള്ള മറ്റു പേരുകളായ ഡ്രോ ബാൻഡും ഡ്രോ സ്ട്രാപ്പും എന്തിരിക്കണം, അറിഞ്ഞിരിക്കണം. ഓക്കെ, ദെൻ ഡ്രോ കോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇതിന്റെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ സ്പ്രിങ്ങിനെയും കാരേജിനെയും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ബാൻഡ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഒരു നീളത്തിലുള്ള ഒരു ബാൻഡ് പോലെ ഉണ്ടാവും. അതിന്റെ ഒരറ്റം എന്ത് ചെയ്യും, കാരേജുമായിട്ടും മറ്റേ അറ്റം എന്തുമായിട്ടും ബന്ധിക്കും, മെയിൻ സ്പ്രിങ്ങുമായിട്ടും ബന്ധിപ്പിക്കും. അപ്പൊ ഈ മെയിൻ സ്പ്രിങ്ങിന്റെ ഈ ടെൻഷൻ കാരണം എന്ത് ചെയ്യും, ഡ്രോ കോഡ് കാരേജിനെ എന്ത് ചെയ്യും, ലെഫ്റ്റ് ഭാഗത്തേക്ക് ഇങ്ങനെ വലിക്കും. അതായത് നമ്മൾ കൊടുക്കുന്ന ടൈപ്പ് ചെയ്യുന്ന സമയത്ത് മെയിൻ സ്പ്രിങ്ങിന്റെ ടെൻഷൻ കാരണമാണല്ലോ കാരേജ് മൂവ് ചെയ്യുന്നതും അതേപോലെ നമുക്ക് ഇംപ്രഷൻ പേപ്പറിലേക്ക് കിട്ടുന്നതും. അപ്പം ഈ മെയിൻ സ്പ്രിങ്ങിന്റെ ഈ ടെൻഷൻ കാരണം എന്ത് ചെയ്യും, ഡ്രോ കോഡ് എന്ത് ചെയ്യും, ശരിക്കും അവിടെ ഡ്രോ കോഡ് ആണ് കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത്. ക്ലിയർ ആണല്ലോ. അപ്പൊ ഇതില് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഈ 3 പോയിന്റ്സ് ആണ്. ഒന്ന്, ഡ്രോ കോഡിന്റെ മറ്റു പേരുകൾ ഏതൊക്കെയാണ്, ഡ്രോ ബാൻഡ്, ഡ്രോ സ്ട്രാപ്പ്. ക്ലിയർ. അപ്പൊ ഡ്രോ കോഡിന്റെ മറ്റു പേരുകളാണ് ഏതൊക്കെ, ഡ്രോ ബാൻഡ്, ഡ്രോ സ്ട്രാപ്പ്. ദെൻ ഡ്രോ കോഡ് എന്താണ് അതിന്റെ ഫംഗ്ഷൻ, അത് എന്താണ് ചെയ്യുന്നത്, മെയിൻ സ്പ്രിങ്ങിന്റെ ടെൻഷൻ കൊണ്ട് ഡ്രോ കോഡ് എന്ത് ചെയ്യുന്നു, കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തേക്ക് വലിച്ചെടുക്കുകയാണ് എന്ത് ചെയ്യുന്നത്, മെയിൻ സ്പ്രിങ്, ഡ്രോ കോഡിന്റെ പ്രധാന ഫംഗ്ഷൻ. ഇനി ഡ്രോ കോഡ് എങ്ങനെയാണ് ടൈപ്പ്റൈറ്ററിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്, ഡ്രോ കോഡ് എന്ന് പറയുന്ന ഒരു റിബൺ ആണ്. ആ റിബണിന്റെ ഒരറ്റം എന്ത് ചെയ്യുന്നു, റിബൺ അല്ല, ഒരു ബാൻഡ് ആണ്. ഡ്രോ കോഡ് എന്ന് പറയുന്നത് ഒരു ബാൻഡ് ആണ്. റിബൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സംശയമാവും, കാരണം ടൈപ്പ്റൈറ്ററിൽ പാർട്സ് പഠിക്കുമ്പോൾ റിബൺ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ഭാഗം പഠിക്കാനുണ്ട്. അപ്പം ഡ്രോ കോഡ് എന്ന് പറയുന്നത് എന്താ, ഒരു ബാൻഡായി കണക്കാക്കുക. ആ ബാൻഡിന്റെ ഒരു സൈഡ് എന്താണ്, മെയിൻ സ്പ്രിങ്ങുമായിട്ടും മറ്റേ സൈഡ് എന്താണ്, കാരേജുമായിട്ടും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ബന്ധം വിടുമ്പോൾ എന്താവും, കാരേജിന് മൂവ്മെന്റ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോ എന്ത് ചെയ്യാ, ടൈപ്പിംഗ് നടക്കില്ല. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ ഡ്രോ കോഡുമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് ടൈപ്പ്റൈറ്ററിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്, സിലിണ്ടർ. ഏതാണ്, സിലിണ്ടർ. അതായത്
നമുക്ക് ഡ്രോ കോഡിനെ കുറിച്ചൊക്കെ പഠിക്കാൻ എക്സാമിന് വരുന്നതായിട്ട് കുറച്ച് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ സിലിണ്ടർ ഒക്കെ പഠിക്കുമ്പോൾ കുറച്ചും കൂടെ പോയിന്റ്സ് ഉണ്ട്. എല്ലാ പോയിന്റ്സും എക്സാമിന് പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൊക്കെ ആയിട്ട് ഓരോ തവണയും ചോദിച്ചു കണ്ടിട്ടുള്ളതുമാണ്. അപ്പൊ ആദ്യം നമുക്ക് അതിന്റെ സിലിണ്ടർ എന്താണെന്നുള്ള ഒന്ന് കാണാം. ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ ടൈപ്പ് റൈറ്ററിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ടൈപ്പ് റൈറ്ററിന്റെ ഗാരേജിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു വീലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മുകളിലൊരു റബ്ബർ കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട്, റബ്ബർ കൊണ്ട് ഉണ്ടാക്കി അതിന്റെ മുകളിൽ ഒരു ബ്ലാക്ക് ഷീറ്റ് കൊണ്ടൊക്കെ ചുറ്റിയിട്ട് ഒരു ഭാഗം, ഇവിടെയാണ് പേപ്പർ ശരിക്കും റോൾ ചെയ്തൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ ടൈപ്പ് റൈറ്ററിന്റെ ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ സിലിണ്ടർ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സിലിണ്ടർ ഒന്നും ഒറ്റ നോട്ടത്തിൽ കാണില്ല. അതിന് ഗാരേജിന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്താലൊക്കെയാണ് അതിന് സിലിണ്ടറിനെ നമുക്ക് എടുത്ത് കാണാൻ പറ്റുള്ളൂ. സിലിണ്ടർ ഇപ്പൊ ഇത് ഈ ഒരു ഭാഗമാണ്, കണ്ടിട്ടില്ലേ നിങ്ങള്? അപ്പൊ ഈ മൊത്തം ഭാഗമാണല്ലോ നമ്മളെ കാരേജ്. അപ്പൊ കാരേജിന് എടുത്ത് മാറ്റിയാലൊക്കെയാണ് ഈ ഒരു ഭാഗം കാണാൻ കിട്ടുക. അത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ സിലിണ്ടറിനെ ഒന്ന് എടുത്ത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഓക്കെ, അപ്പം സിലിണ്ടർ ഇത് കണ്ടാൽ തന്നെ അറിയാലോ സിലിണ്ടറിന് എന്താ ഷേപ്പ് എന്നുള്ളത് അല്ലെ? സിലിണ്ടറിന്റെ ഷേപ്പ് എന്താണ്? റൗണ്ട് ഷേപ്പ് ആണ്. സിലിണ്ടറിന്റെ ഷേപ്പ് എന്താണ്? റൗണ്ട് ഷേപ്പ് ആണ്. അപ്പൊ നമ്മൾ സിലിണ്ടറിൽ പഠിക്കുന്ന ഫസ്റ്റ് പോയിന്റ് ആണ് സിലിണ്ടറിന്റെ ഷേപ്പ്. ഏതാ ഷേപ്പ്? റൗണ്ട് ഷേപ്പ് ആണ്. അപ്പം ഒരു ടൈപ്പ് റൈറ്ററിൽ ഇപ്പൊ സിലിണ്ടറിന്റെ റൗണ്ട് ഷേപ്പ് എന്തിനാ, വെറുതെ കൊടുത്താണോ? അല്ല, എന്നാ പിന്നെ അവർക്ക് ഒരു ചതുരത്തിലുള്ള ഒരു ഷേപ്പിൽ സിലിണ്ടർ ആക്കിയാൽ പോരായിരുന്നോ? ഈ റൗണ്ട് ഷേപ്പ് കൊടുക്കാനായിട്ട് ഒരു കാരണമുണ്ട് സിലിണ്ടറിന്. ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ ഈ ഒരു റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ടാണ് പേപ്പർ നല്ല രീതിയിൽ അവിടെ ഫീഡ് ചെയ്തിരിക്കുന്നത്, അല്ലെ ഫിക്സ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം പേപ്പറിനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഫിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? സിലിണ്ടറിന്റെ റൗണ്ട് ഷേപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ രണ്ടാമത്തെ പോയിന്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പേപ്പറിൽ നമ്മളുടെ ഒരു ഇംപ്രഷൻ, ഒരു ടൈപ്പിംഗ്, അതായത് നമ്മൾ ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇംപ്രഷൻ ആണ് പേപ്പറിൽ വരിക അല്ലെ? അല്ലാതെ നമ്മളിപ്പം സി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സി 2-3 ഒരുമിച്ച് വരുമോ? അല്ലെ സിയും അതിനടുത്തുള്ള വേറെ ഏതെങ്കിലും ഒരു ലെറ്ററും കൂടെ വരുമോ? ഇല്ലല്ലോ. അപ്പോ ഒരു പ്രാവശ്യത്തെ പ്രസ്സിങ്ങിന് ഒരു ഇംപ്രഷൻ മാത്രമേ നമുക്ക് പേപ്പറിൽ വരുള്ളൂ അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുന്ന സമയത്ത് ഒരു ഇംപ്രഷൻ അറ്റ് എ ടൈം, ഒരു സമയത്ത് ഒരു ഇംപ്രഷൻ പേപ്പറിൽ കിട്ടുന്നതിനും പേപ്പറിനെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ടൈപ്പ് റൈറ്ററിൽ ഇൻസേർട്ട് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഫിക്സ് ചെയ്തിരിക്കുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? ഈ സിലിണ്ടറിന്റെ ഈ റൗണ്ട് ഷേപ്പ് ആണ്. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ? ഇത് എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ദെൻ അടുത്തത് സിലിണ്ടർ എന്തുകൊണ്ടാണ് നിർമ്മിച്ചതെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് മെറ്റൽ കൊണ്ടാണോ? അല്ല. എന്തുകൊണ്ടാ? സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് റബ്ബർ കൊണ്ടാണ്. കുറച്ചുകൂടി വൃത്തിയായി പറഞ്ഞാൽ ഹാർഡിനന്റ് റബ്ബർ, ഇന്ത്യൻ റബ്ബർ കൊണ്ടാണ് സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? റബ്ബർ കൊണ്ടാണ്. ഏത് ടൈപ്പ് റബ്ബർ കൊണ്ടാണ്? ഹാർഡിനന്റ് ഇന്ത്യൻ റബ്ബർ കൊണ്ടാണ് എന്ത് സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത്. ക്ലിയർ? അപ്പം സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ട് റബ്ബർ മാത്രമാണ് ഓപ്ഷനിലെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ക്ലിക്ക് ചെയ്യാം. അതല്ല, റബ്ബറിന് കൃത്യമായിട്ട് അതിന്റെ പേര് ഹാർഡിനന്റ് ഇന്ത്യൻ റബ്ബർ എന്നുണ്ടെങ്കിൽ എന്താണ് ഓപ്ഷൻ? അതാണ് വരിക ആൻസർ ആയിട്ട്. ഓക്കെ, ദെൻ അടുത്തത് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്, സിലിണ്ടർ ഞാൻ പറഞ്ഞു നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? റബ്ബർ കൊണ്ടല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ടൈപ്പ് റൈറ്ററിലെ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ടൈപ്പ് റൈറ്ററിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നമ്മൾ ക്ലീൻ ചെയ്യും. എല്ലാം ഒരു വസ്തു കൊണ്ടൊന്നല്ല ക്ലീൻ ചെയ്യുക. അതായത് ഇപ്പം ടൈപ്പ് റൈറ്ററിലെ ഓരോ ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുന്നതും ഓരോ വസ്തുക്കൾ കൊണ്ടിട്ടാണ്. ചില ഭാഗങ്ങൾ പെട്രോൾ കൊണ്ടാണ് ക്ലീൻ ചെയ്യുക, ചില ഭാഗങ്ങള് അതേപോലെ തന്നെ ഓയിൽ കൊണ്ടാണ് ക്ലീൻ ചെയ്യുക, ചിലത് ചാമോയിസ് ലെതർ കൊണ്ടാണ് ക്ലീൻ ചെയ്യുക. അങ്ങനെ ടൈപ്പ് റൈറ്ററിന്റെ ഓരോ പാർട്സും ക്ലീൻ ചെയ്യുന്നതിന് ഓരോ വസ്തുക്കളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ റബ്ബർ അല്ലേ, ചില ഭാഗം ക്ലീൻ ചെയ്യേണ്ടാത്തതുമുണ്ട്. ഓക്കെ, അപ്പൊ സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് റബ്ബർ കൊണ്ടായതുകൊണ്ട് ഈ ഭാഗം ഒരിക്കലും ക്ലീൻ ചെയ്യുമ്പോൾ എന്ത് ഉപയോഗിക്കരുത്? ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല. ക്ലിയർ? അപ്പൊ എന്താണ് നമ്മൾ സിലിണ്ടർ നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? റബ്ബർ കൊണ്ടാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിന് എന്ത് ഉപയോഗിക്കരുത്?
ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ. അപ്പം സിലിണ്ടറിനെ കുറിച്ചാണ് നമ്മളിപ്പോ പറയുന്നത് അല്ലെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും സിലിണ്ടറിന് മറ്റു പേരുകളുണ്ട്. ഓക്കെ. അപ്പം സിലിണ്ടറിന്റെ മറ്റു പേരുകളാണ് ഒന്ന് പ്ലാറ്റൻ. എന്താണ്? ഒന്ന് പ്ലാറ്റൻ. ഇപ്പൊ സിലിണ്ടറിന്റെ ഒരു പേരാണ് എന്ത്? പ്ലാറ്റൻ. മറ്റൊരു പേരാണ് ഷെൽ. ഓക്കെ. സിലിണ്ടറിന്റെ ഏതൊക്കെ പേരാണ്? ഒന്ന് പ്ലാറ്റൻ, മറ്റൊരു പേരാണ് ഏത്? ഷെൽ. മറ്റു പേരാണ് ഏത്? മറ്റൊരു പേരാണ് എന്ത്? ഷെൽ. ദെൻ ഇനിയും ഒരു പേരുണ്ട്. എന്താണ്? റോളർ. ഓക്കെ. അപ്പം ഏതൊക്കെ പേരായി സിലിണ്ടറിന്? പ്ലാറ്റൻ എന്നൊരു പേരുണ്ട്, ഷെൽ എന്നൊരു പേരുണ്ട്, അതേപോലെ റോളർ എന്നൊരു പേരുണ്ട്. ഓക്കെ. അപ്പം പ്ലാറ്റൻ കണ്ടാൽ എന്താണ് എഴുതണ്ടേ? ഏതിന്റെ പേരാണ്? സിലിണ്ടറിന്റെ ആണ്. ഇനി ഷെൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? സിലിണ്ടർ ആണ്. റോളർ എന്ന് പറഞ്ഞാൽ എന്താണ്? സിലിണ്ടർ ആണ്. ഓക്കെ. ദെൻ ഇനി നമ്മൾ സിലിണ്ടർ ടൈപ്പ് റൈറ്ററിലുള്ള സിലിണ്ടറിനെ കുറിച്ച് പറഞ്ഞു. ദെൻ എല്ലാ ടൈപ്പ് റൈറ്ററിലും ഒരേ ടൈപ്പ് സിലിണ്ടർ അല്ല യൂസ് ചെയ്യുന്നത്. ഓക്കെ. അപ്പം സിലിണ്ടർ തന്നെ 3 വിധമുണ്ട്. എത്ര ടൈപ്പ് ഉണ്ട്? സിലിണ്ടർ 3 ടൈപ്പ് ഉണ്ട്. അപ്പൊ ഏതൊക്കെയാ? ഒന്ന് ഹാർഡ് സിലിണ്ടർ, ഒന്ന് മീഡിയം സിലിണ്ടർ, മറ്റൊന്ന് എന്താ? സോഫ്റ്റ് സിലിണ്ടർ. എളുപ്പമാണ് പഠിക്കാൻ. ഒന്ന് ഹാർഡ്, ഒന്ന് മീഡിയം, ഒന്ന് സോഫ്റ്റ്. ഓക്കെ. അപ്പം സോഫ്റ്റ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ, ഹാർഡ് സിലിണ്ടർ ഓരോന്നും നമുക്ക് എടുത്ത് അതിന്റെ കുറച്ച് പ്രത്യേകതകൾ പഠിക്കാനുണ്ട്. എക്സാമിന് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഓക്കെ. അപ്പൊ നിങ്ങൾ ഇതിൽ ഓർത്ത് വെക്കേണ്ടത് സിലിണ്ടർ, സിലിണ്ടറിന്റെ മറ്റു പേരുകളായ പ്ലാറ്റൻ, ഷെൽ, റോളർ. ഓക്കെ. ദെൻ 3 ടൈപ്സ് സിലിണ്ടേഴ്സ്: ഹാർഡ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ, സോഫ്റ്റ് സിലിണ്ടർ. ക്ലിയർ? ദെൻ ഫസ്റ്റ് ഹാർഡ് സിലിണ്ടർ. ഹാർഡ് സിലിണ്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് പോലെ തന്നെ ഹൈ ഹാർഡ്നെസ് ആണ് എന്തിന്? ഈ ഒരു ടൈപ്പ് സിലിണ്ടറിന്. ഈ സിലിണ്ടറിന് എന്താണ്? വളരെ ഹാർഡ് ആയിരിക്കും ഈ ഒരു സിലിണ്ടർ. പിന്നെ നമ്മളിവിടെ ഇത് യൂസ് ചെയ്യുക സ്റ്റെൻസിൽ കട്ടിങ്ങിനാണ്. ഈ ഒരു സിലിണ്ടർ യൂസ് ചെയ്യുക സ്റ്റെൻസിൽ കട്ടിങ്ങിനാണ് നമ്മൾ എന്ത് ചെയ്യുക? ഹാർഡ് സിലിണ്ടർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്ന ഈ സിലിണ്ടർ യൂസ് ചെയ്യുന്നിടത്ത് ഉള്ള ടൈപ്പ് റൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്പർ ഓഫ് കോപ്പീസ് എടുക്കാൻ പറ്റും. അതായത് 15, 16, മാക്സിമം 15 ഒക്കെ കോപ്പീസ് ഒരു സമയം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? എടുക്കാൻ പറ്റും. ഓക്കെ. നമ്പർ ഓഫ് കോപ്പീസ് ക്യാൻ ബി ടേക്കൻ. ദെൻ അപ്പൊ ഹാർഡ് പഠിച്ചാൽ പിന്നെ എന്ത് പഠിക്കാം? സോഫ്റ്റ് പഠിക്കാം അല്ലെ? അപ്പൊ കാര്യമായിട്ട് ഹാർഡിനും സോഫ്റ്റിനാണ് പ്രത്യേകിച്ച് പോയിന്റുകളൊക്കെ പഠിക്കാനുള്ളത്. ഓക്കെ. അപ്പം സോഫ്റ്റ് സിലിണ്ടർ എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ സൗണ്ട്ലെസ് ആണ്, സോഫ്റ്റ് ആണ് ആള്. അതുകൊണ്ട് തന്നെ സൗണ്ട് ഒക്കെ എന്താണ്? വളരെ കുറവാണ്. ഓക്കെ. ദെൻ ഇത് എവിടെയാ യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കണം. സോഫ്റ്റ് സിലിണ്ടർ യൂസ് ചെയ്യുക ഡ്യൂപ്ലിക്കേറ്ററിൽ ഇംപ്രഷൻ റോളർ ആയിട്ടാണ്. എന്തിലാണ്? ഡ്യൂപ്ലിക്കേറ്ററിൽ ഇംപ്രഷൻ റോളർ ആയിട്ടാണ് ആരെ യൂസ് ചെയ്യുക? ഈ സോഫ്റ്റ് സിലിണ്ടറിനെ യൂസ് ചെയ്യുക. ഓക്കെ. ദെൻ മറ്റൊരു പോയിന്റ് എന്താ വെച്ചാല് നമ്മൾ സോഫ്റ്റ് സിലിണ്ടറിൽ നമ്മൾ ടൈപ്പ് ചെയ്ത സമയമില്ലേ, അപ്പൊ ടൈപ്പ് ചെയ്യുമ്പോഴൊക്കെ എന്താണ്? ടൈപ്പ് ഫേസിന് ലെസ് ഡാമേജ് ആണ് സോഫ്റ്റ് സിലിണ്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുക. എന്താണ്? ലെസ് ഡാമേജ്. അതായത് ഡാമേജ് എന്തായിരിക്കും? ടൈപ്പ് ഫേസിനൊക്കെ ഡാമേജ് എന്തായിരിക്കും? കുറച്ച് കുറവായിരിക്കും. അപ്പം ക്ലിയർ ആണല്ലോ ഹാർഡ് സിലിണ്ടറും സോഫ്റ്റ് സിലിണ്ടറും? ദെൻ നമ്മൾ ഡ്രോ കോഡിന് ഇപ്പൊ നമ്മൾ പഠിച്ചു വെച്ചത് ഏതൊക്കെയാണ്? ഡ്രോ കോഡിനെ കുറിച്ചും സിലിണ്ടറിനെ കുറിച്ചുമാണ് അല്ലെ? അപ്പം ഡ്രോ കോഡ് പഠിച്ചത് ഒന്നുകൂടി റിവൈൻഡ് ചെയ്യാം. ഡ്രോ കോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഡ്രോ കോഡ് എന്ന് പറയുന്നത് ഒരു ബാൻഡ് ആണ്. ഒരു ഭാഗം മെയിൻ സ്പ്രിങ്ങും മറ്റേ ഭാഗം എന്തുമായിട്ടാണ് കണക്ട് ചെയ്തത്? കാരേജുമായിട്ടാണ് കണക്ട് ചെയ്തത്. ഡ്രോ കോഡിന്റെ മറ്റു പേരുകളാണ് ഡ്രോ ബാൻഡും ഡ്രോ സ്ട്രാപ്പും. മെയിൻ സ്പ്രിങ്ങിന്റെ ടെൻഷൻ കാരണം ഡ്രോ കോഡ് ആണ് കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തേക്ക് നീക്കുന്നത്. ദെൻ നമ്മൾ അടുത്ത് പഠിച്ച സിലിണ്ടറിനെ കുറിച്ചാണ് അല്ലെ? സിലിണ്ടറിനെ കുറിച്ച് എന്തൊക്കെ പഠിച്ചു? സിലിണ്ടർ എന്ന് പറയുന്നത് റൗണ്ട് ഷേപ്പിലാണ്. ആ റൗണ്ട് ഷേപ്പ് വരാനുള്ള കാരണം എന്താണ്? ഒന്ന് പേപ്പർ കൃത്യമായിട്ട് ഫിക്സ് ചെയ്യാനും മറ്റൊന്ന് അറ്റ് എ ടൈം ഒരു ഇംപ്രഷൻ പേപ്പറിൽ വരാനും.
ദെൻ അടുത്ത നമ്മൾ പഠിച്ചത് സിലിണ്ടർ എന്തുകൊണ്ടാണ് നിർമ്മിച്ചത് എന്നാണ്. സിലിണ്ടർ നിർമ്മിച്ചത് റബ്ബർ ആണ്. കൃത്യമായി പറഞ്ഞാല് ഹാർഡിനന്റ് ഇന്ത്യൻ റബ്ബർ. പിന്നെ ക്ലീനിങ്ങിന് അതുകൊണ്ട് തന്നെ എന്ത് ഉപയോഗിക്കരുത്, ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല അല്ലെ. ദെൻ സിലിണ്ടറിന്റെ മറ്റു പേരുകളാണ് പിന്നെ നമ്മൾ പഠിച്ചത്, പ്ലാറ്റൻ, ഷെൽ, അതേപോലെ ഏതാണ്, റോളർ അല്ലെ. ദെൻ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സിലിണ്ടേഴ്സ് പറഞ്ഞു, ഹാർഡ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ, സോഫ്റ്റ് സിലിണ്ടർ അല്ലെ. അപ്പം ഹാർഡ് സിലിണ്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ഹാർഡ്നെസ് ആയിരിക്കും, നമ്പർ ഓഫ് കോപ്പീസ് എടുക്കാൻ പറ്റും, അതേപോലെ സ്റ്റെൻസിൽ കട്ടിങ്ങിന് യൂസ് ചെയ്യുന്നു. സോഫ്റ്റ് സിലിണ്ടർ ആണെങ്കിൽ സൗണ്ട്ലെസ് ആയിരിക്കും, ഡ്യൂപ്ലിക്കേറ്റുകൾ ഇംപ്രഷൻ റോളർ ആയിട്ടാണ് യൂസ് ചെയ്യുക, ടൈപ്പ് ഫേസിന് ഡാമേജ് കുറവായിരിക്കും. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഞാൻ പറയാത്ത ഒരാളില്ലേ, മീഡിയം സിലിണ്ടർ, അയാളാണെങ്കിലോ, മീഡിയം സിലിണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ടൈപ്പ് റൈറ്റർ, അതായത് ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ യൂസ് ചെയ്യുന്ന സാധാരണ ടൈപ്പ് റൈറ്ററിൽ യൂസ് ചെയ്യുന്ന സിലിണ്ടർ ആണ് ഇത്, മീഡിയം സിലിണ്ടർ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സിലിണ്ടറിനെ കുറിച്ച് പറഞ്ഞത്. ഇനി നമുക്കൊരു സിലിണ്ടർ കേടുപാട് ഇല്ലാതെ സൂക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതായത് ഒരു ടൈപ്പ് റൈറ്ററിലെ സിലിണ്ടറിന് ഡാമേജ് ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്ന് ലൈറ്റ് ടച്ച് ആയിരിക്കണം. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നന്നായി പ്രസ് ചെയ്തിട്ടൊന്നും അങ്ങനെ ടൈപ്പ് ചെയ്യരുത്. നിങ്ങളോട് ടൈപ്പ് ഒക്കെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും ടച്ചിങ് ഒക്കെ സോഫ്റ്റ് ആയിരിക്കണം, അല്ലാതെ സർവ്വശക്തി എടുത്തിട്ട് ഓരോ ലെറ്ററും കൊണ്ടുപോയി ടൈപ്പ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് സിലിണ്ടറിന് ഡാമേജ് വരുത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അത് തന്നെയാണ് ഇവിടെയുള്ളത്. ഈ സിലിണ്ടറിനാണ് ആദ്യം ഡാമേജ് വരുത്തുക. അപ്പം ടൈപ്പ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ലെസ് ആയിട്ട്, അതായത് സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് ടച്ചിങ് ആണ് നമുക്ക് ആവശ്യം. അതേപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ എന്ത് ഉപയോഗിക്കരുത്, ഓയിൽ യൂസ് ചെയ്യരുത്. ദെൻ ഈ സിലിണ്ടർ കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലാക്കിംഗ് ഷീറ്റ് ഉപയോഗിക്കും. ഇതിന്റെ മുകളിലുള്ള ഈ ബ്ലാക്ക് ഇത് കണ്ടില്ലേ, ഇതാണ് ബ്ലാക്കിംഗ് ഷീറ്റ്. അപ്പൊ നമ്മൾ സിലിണ്ടർ കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തും കൂടെ ചെയ്യാം, ബ്ലാക്കിംഗ് ഷീറ്റ് യൂസ് ചെയ്യാം. അപ്പൊ ഈ 3 പോയിന്റ്സും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. മേ ബി മാച്ച് ദ ഫോളോയിങ് ലെറ്റും ചോദിച്ചാലോ കേട്ടോ. അപ്പം അത് ക്ലിയർ അല്ലേ? അപ്പൊ എന്തൊക്കെ പറഞ്ഞു നമ്മള്, സിലിണ്ടറിന്റെ കേടുപാട് ഇല്ലാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ യൂസ് ചെയ്യരുത്, ലൈറ്റ് ടച്ച് ആയിരിക്കണം, അതേപോലെ ബ്ലാക്കിംഗ് ഷീറ്റ് യൂസ് ചെയ്യാം അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്താ ടൈപ്പ് റൈറ്ററിൽ സിലിണ്ടർ കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പഞ്ചക്ഷൻ മാർക്കൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താ, അങ്ങനെ ശക്തിയിൽ ചെയ്യാതെ ഒരു ലൈറ്റ് ആയിട്ട് ചെയ്യാം. അതുകൂടി ഒന്ന് ഓർത്തോ. അത് ആ ലൈറ്റ് ടച്ചിൽ വരുന്നതാണ്, ഞാനൊന്ന് എടുത്തു പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് സിലിണ്ടറിനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഡ്രോ കോഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അപ്പം നമ്മൾ 2 പാർട്സുകളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. നമ്മളിപ്പോ 2 ക്ലാസ്സുകളിലായിട്ട് പാർട്സ് 2, 3, 4 എണ്ണം കഴിഞ്ഞു. ദെൻ ഇത് ക്ലാസ് കേൾക്കുന്നതിന് കൂടെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, എന്നാലേ ക്ലാസ് കേട്ട് പഠിച്ചതിന് ഒരു കാര്യം ഉണ്ടാവുള്ളൂ. നോട്ടുകൾ എഴുതി വെക്കുക, എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുക, പ്ലസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുക. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതുകൂടി നിങ്ങൾ കേട്ട് പഠിക്കുക. അതും കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസുമായിട്ട് നല്ല ഫെമിലിയർ ആവും. എക്സാം ഹാളിൽ ആ ഒരു ക്വസ്റ്റ്യൻസിനോടുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത പാർട്സുകളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, താങ്ക് യു.